ദൈവനാമത്തിനെ മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരു നൂറ്റാണ്ടിനപ്പുറം മാത്രം കേട്ടുകേൾവിയുണ്ടായിരുന്ന ഒരു പ്രത്യേക ദുരന്തം നമ്മളുടെ കാലഘട്ടത്തിലും ആവർത്തിക്കപ്പെടുന്നതിന് നമ്മൾ സാക്ഷികളാകുന്നു. ജോലി നഷ്ടപ്പെടുന്നവർ, രോഗത്തിൻ്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ, മാനസികമായ സംഘർഷങ്ങളിലായിരിക്കുന്നവർ, നമ്മുടെ മുമ്പാകെ ചില ആത്മീക ചോദ്യങ്ങൾ ഈ കാലഘട്ടം ഉയർത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് ദൈവം വരുത്തിയതാണോ? തീർച്ചയായും വിശ്വാസ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലം ഒരു വേക്കപ്പ് കോളാണ്. നമ്മുടെ ഉണർവിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പുത്തൻ സംഗീതങ്ങൾ പാടുവാനും കേൾക്കുവാനും ഈ കാലഘട്ടം നമുക്ക് സാധ്യമാവട്ടെ. എല്ലാ ദുരന്തങ്ങളുടെയും പിന്നിൽ ദൈവകൃപയുടെ അദൃശ്യമായ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ക്രൂശിലും തൻ്റെ കൃപയോടുകൂടെ പിതാവായ ദൈവം പുത്രനെ സ്നേഹിച്ച, പരിപാലിച്ച ഒരിടം നമ്മൾക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. ആ കൃപ ഒരുപക്ഷെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിലൂടെയും ഒക്കെ നാം ദർശിക്കുകയാണ്. ഈ കാലഘട്ടത്തിനും ഇതിനെയും അതിജീവിച്ച് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പുത്തൻ കൃപയുടെ കാലങ്ങളിലേക്ക് നാം പ്രവേശിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ആ കാലഘട്ടത്തിലേക്ക് പ്രവേശിപ്പാനായി നമുക്ക് നോക്കിപ്പാർക്കാം. കനേഡിയൻ മാർത്തോമ സുവിശേഷ സേവികാ സംഘം അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വെർച്വൽ കൊയർ സംഘടിപ്പിക്കുകയും നമ്മളുടെ സേവികാ സംഘം അംഗങ്ങൾ അതിൽ തങ്ങളുടെ കഴിവും സമയവും ഉപയോഗിച്ച് പങ്കാളിത്തം വഹിച്ച് അനുഗ്രഹീതമായ 3 ഗാനങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് ദൈവകൃപയുടെ ഒരു ധാരാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ഗാന ഉപഹാരം വെർച്വൽ കൊയർ നിങ്ങൾക്കായി സമർപ്പിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പരിശ്രമിച്ച സേവികാ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തകരെയും, ഇതിൽ പങ്കാളികളായി തീർന്ന എല്ലാവരെയും, ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി ടെക്നിക്കൽ അസിസ്റ്റൻസ് നൽകിയവരെയും വളരെ നന്ദിയോടുകൂടെ ഓർക്കുകയും ഇടവകയുടെ പേരിലും സേവികാ സംഘത്തിൻ്റെ പേരിലും അവരെ എല്ലാവരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഈ വെർച്വൽ കൊയർ നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ പരിപോഷണത്തിന് കാരണമായി തീരട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഗാന ഉപഹാരം നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.